ഹലോ ഫ്രണ്ട്സ്, ഫാം സ്റ്റോറീസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലുള്ള കല്ലട അല്ലെ പടിഞ്ഞാറെ കല്ലട എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. നമ്മുടെ അമിതാഭ് ഏട്ടൻ്റെ ഒരു കോഴി ഫാം നമ്മൾ വിസിറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ കോഴികളൊക്കെ ചെയ്യുന്നുണ്ട്. അമിതാഭ് ഏട്ടൻ നമ്മുടെ ഷോയിലേക്ക് സ്വാഗതം. നമസ്കാരം. നമുക്കൊന്ന് പരിചയപ്പെടുത്താം. നമസ്കാരം, എൻ്റെ പേര് അമിതാഭ് കല്ലട. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയ്ക്കടുത്തുള്ള പടിഞ്ഞാറെ കല്ലട എന്ന ഗ്രാമമാണ് നമ്മുടെ ഗ്രാമം. നമ്മളിപ്പോൾ ഫാൻസി കോഴികളും തനിനാടൻ കോഴികളും ടർക്കി ഒക്കെ ഉൾപ്പെടെ കുറച്ച് വെറൈറ്റി കോഴികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എത്ര നാളായി തുടങ്ങിയിട്ട്? നമ്മളിപ്പം ആക്ച്വലി കോഴി വളർത്തൽ തുടങ്ങിയിട്ട് 2 വർഷമായി. 2 വർഷം. ഫാൻസി കോഴിയിലോട്ട് തിരിഞ്ഞിട്ട് ഇപ്പം 1 വർഷം കഴിഞ്ഞു. ആണല്ലേ. ഫാൻസിയിൽ എത്ര വെറൈറ്റി ഏതൊക്കെ? അങ്ങനെ ഫാൻസിയിൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഏകദേശം 14 വെറൈറ്റികളുണ്ട്. ഓക്കെ. പിന്നെ നാടൻ കോഴി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വെറൈറ്റി എന്ന് പറയുന്നത് പുള്ളിക്കോഴി അങ്ങനത്തെയൊക്കെയാണ് നാടൻ കോഴി. നാടൻ കോഴികളിൽ ഓൾഡ് ലൈനേജ് കോഴികളുണ്ട്, പുള്ളിക്കോഴികളുണ്ട്, തൊപ്പിക്കോഴികളുണ്ട്. നമ്മളെല്ലാം സെയിലുണ്ട് ഇവിടെ. എല്ലാം മുട്ടയെല്ലാം മുട്ട നമ്മളങ്ങനെ സെയിൽ ചെയ്യാറില്ല. മുട്ട നമ്മൾ സെയിൽ ചെയ്യാത്തതെന്ന് വെച്ചാൽ ഈ ഫാൻസി കോഴികളുടെയൊക്കെ മുട്ടയ്ക്ക് ഈ വിരിയൽ സാധ്യത 50% ഒക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മുട്ട അങ്ങനെ സെയിൽ ചെയ്യാറില്ല. പിന്നെ അത്യാവശ്യം ആരെങ്കിലും ചോദിച്ചാൽ മുട്ട കൊടുക്കാറുണ്ട്. കൂടുതലും നമ്മൾ 2 മാസം 2.5 മാസമൊക്കെ ആവുന്ന, അതായത് ഫുൾ വാക്സിനേഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കോഴികളെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എന്ത് റേറ്റോട് നമ്മുടെ ഇവിടെ സ്റ്റാർട്ടിങ് റേറ്റ്? ഏതിൻ്റെയാണ്? ഈ കോഴികളുടെ നോർമലി നാടൻ കോഴിയാണെങ്കിൽ നമ്മൾ 2.5 മാസം ആയ കോഴിക്ക് 250 രൂപ. 250 വാക്സിനേഷൻ ഫുള്ള് കഴിഞ്ഞു. ഓക്കെ. മറ്റേത് ഫാൻസി കോഴികളിൽ ഓരോ ബ്രീഡിന്റെ അനുസരിച്ച് കോഴികൾ കൂടുതലും നമ്മൾ മോഹവിലയാണല്ലോ. ഓരോന്നിനും ഓരോ വിലയാണ് അല്ലേ? ഓരോ വെറൈറ്റിക്ക് അനുസരിച്ച് ഓരോ വിലയാണ് അല്ലേ? നമുക്ക് എല്ലാം ഒന്ന് കണ്ടാലോ നമുക്ക്. അപ്പൊ ഇതാണല്ലേ നമ്മുടെ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ 3 കൂടുകളുണ്ട്. പിന്നെ അപ്പുറത്ത് അവിടെ 2 സെറ്റ് ഉണ്ട്. അവിടെ 2 സെറ്റ് ഉണ്ട് അല്ലേ? അപ്പൊ ഇവിടെ എന്തൊക്കെ വളർത്തുന്നുണ്ട്? ഇവിടെ നമ്മൾ ഫാൻസി കോഴികൾ, അതുപോലെ നമ്മൾ അടവച്ച് വിരിഞ്ഞ കള്ളക്കോഴി കുഞ്ഞുങ്ങള് ഒക്കെ ആയിട്ടൊരു സെറ്റപ്പാണ് അല്ലേ? ഓക്കെ. നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ ചെയ്തിരിക്കും. തൊട്ടടുത്ത് തന്നെ വീട്. പിന്നെ ഇവിടെ നമ്മൾ മില്ലി ഫ്ലവറിന്റെ ഒക്കെ കുറച്ച് വെറൈറ്റി ഒക്കെ കാണാറുണ്ട്. മില്ലി ഫ്ലവേഴ്സ് നമ്മുടെ 5 വെറൈറ്റി ഉണ്ട്. 5 ആ ഒറ്റ ബ്രീഡിൽ തന്നെ 5 വെറൈറ്റി ഉണ്ട്. എന്താണ് നമ്മൾ മില്ലി ഫ്ലവറിൽ കാണാൻ നല്ല രസമുള്ള കോഴിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കോഴിയാണ്. ഡിമാൻഡും ഉണ്ട് അത്യാവശ്യം അല്ലേ? മാർക്കറ്റുള്ള കോഴിയാണ്. മാർക്കറ്റുള്ളതാണ്. ഓക്കെ. പിന്നെ ഈ തുറന്നു വിട്ടിരിക്കുന്നതൊക്കെ നമ്മൾ എന്തൊക്കെയാണ്? തുറന്നു വിട്ടിരിക്കുന്നത് നാടൻ കോഴികളാണ് ഇപ്പോൾ തുറന്നു വിട്ടിരിക്കുന്നത്. അത് നമ്മളുടെ പിന്നെ ഇവിടെ പേരന്റ് സ്റ്റോക്ക് ആയിട്ട് ചെയ്തിരിക്കുന്ന നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളാണ് നമ്മൾ ഇവിടെ തുറന്നു വിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു KG കിടക്കുന്ന ഒരു കോഴി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ക്രോസ് ആയി പോകത്തില്ല? നമ്മൾ അങ്ങനെ തുറന്നു വിടത്തില്ല. നമ്മൾ ഇവരെ ഇറക്കാത്ത സമയത്ത് മാത്രമേ കോഴികളെ തുറന്നു. അപ്പോൾ ഇവരെല്ലാം കേജ് ഉണ്ട് ഇവർക്കല്ലേ? സെപ്പറേറ്റ് കേജാ ഈ തുറന്നു വിട്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്കൊരു വെറൈറ്റിനെ പരിചയപ്പെടാം. അപ്പോൾ ആദ്യത്തെ ഏത് വെറൈറ്റിയാണ് ഇത്? ഫോർസിലർ മില്ലി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഫോർസിലർ മില്ലി അങ്ങനെയാണ് പറയുന്നത് അല്ലേ? അതെ. അതിന്റെ ആ കളർ കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഫോർസിലർ മില്ലി എന്ന് പറയുന്നത് ഈ മില്ലുകൾ ഓരോ വെറൈറ്റി കാറ്റഗറിയിൽപ്പെട്ട മില്ലുകളുണ്ട്. അത് കളേഴ്സിനനുസരിച്ചാണ് മില്ലുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഷൈനിങ് ആണിത്. പിന്നെ നല്ല ബൂട്ടും നല്ല താടിയൊക്കെയാണ് ഈ ഫാൻസി കോഴികളിൽ മില്ലുകൾക്ക് വരുന്നത്. ഓക്കെ. അപ്പോൾ ഇവരുടെ ക്വാളിറ്റി അങ്ങനെയാണ് നമ്മൾ പറയുന്നത് അല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡാണ്. ഇതിപ്പോൾ നമ്മുടെ ഈ കിടക്കുന്ന പേരന്റ് സ്റ്റോക്കും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ക്വാളിറ്റി ഉള്ളതാണ് അല്ലേ? ഇവരൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ ഉണ്ടോ? ഇതിന്റെ കുഞ്ഞുങ്ങൾ നമ്മുടെ ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇവർക്ക് നമ്മൾ വാക്സിനേഷൻ എല്ലാം എടുക്കുമല്ലേ? നമ്മൾ ഇതിന്റെ കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷൻ എല്ലാം എടുക്കും. ഇവർക്കൊക്കെ എന്ത് റേറ്റ് ഒക്കെ വരുന്നുണ്ട്? ഇവർക്കൊക്കെ പെയറിനൊക്കെ ഒരു 6000 രൂപ പെയർ വരും അല്ലേ? ഓക്കെ. അഡൽട്ട് പെയറിന്. അപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മൾ കൊടുക്കുന്നയോ? കുഞ്ഞുങ്ങൾ നമ്മൾ പിന്നെ 2.5 മാസമായ കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾ 1200-1300 രൂപ ഫീസിന്. ഓക്കെ. പിന്നെ ഈ 2 ഫീമെയിലിന് ഇട്ടിട്ടുണ്ടല്ലോ, അത് നമ്മൾ ബ്രീഡിംഗ് സെറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2 ഫീമെയിൽ ഇടും അല്ലേ? ഒരു മെയിലായിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? ചെയ്തിരിക്കുന്നത്. ഓക്കെ. ഇവർക്ക് ഇട്ടിരിക്കുന്ന കേജിന്റെ സൈസ് എത്രയായിരുന്നു? ഇതിന്റെ സൈസ് 10 അടി നീളമാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു 3x 3 ആയിരിക്കണം. ഓക്കെ. അപ്പോൾ അടുത്ത ഏത് വെറൈറ്റി ആണിത്? ഇത് മില്ലി ഫ്ലവേഴ്സ് തന്നെ റെഡ് മില്ലി ആണല്ലേ? ഓക്കെ. അത് അത്യാവശ്യമൊക്കെ നമ്മുടെ ഇവിടെ എല്ലാവരും കാണത്തില്ലേ? റെഡ് മില്ലി നോർമലാണ്, കോമൺ ആണല്ലേ? കോമൺ ആണെങ്കിലും റെഡ് മില്ലി നല്ല ക്വാളിറ്റി ഉള്ള പേരാണ്. ഓ, ക്വാളിറ്റി അനുസരിച്ചാണ് നമ്മൾ ഒരു ഇതിന്റെയും പറയുന്നത് അല്ലേ? ക്വാളിറ്റിയാണ് ഈ ഫാൻസി കോഴികളെ സംബന്ധിച്ചിടത്തോളം ക്വാളിറ്റി. അത് ക്വാളിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് അതിന്റെ പ്രിന്റ്, പിന്നെ ഈ ഫാൻസി മില്ലിയെ അപേക്ഷിച്ച് ബൂട്ട്, അതിന്റെ താടി, അതൊക്കെയാണ് പറയുന്നത് അല്ലേ? അതൊക്കെയാണ് അതിന്റെ
ക്വാളിറ്റി. പിന്നെ നമ്മൾ മുട്ട കൊടുക്കാത്ത എന്താണ് ഉദ്ദേശം, എന്താണ് അത്? നമ്മൾ ഫാൻസി കോഴികളില് കോഴിയുടെ മുട്ട 50% വിരിയൽ സാധ്യത ഉള്ളൂ. അപ്പൊ നമ്മുടെ കയ്യിൽ 150 രൂപയ്ക്കോ മുട്ട മേടിച്ചോണ്ട് പോകുന്ന ഒരാൾക്ക് 10 മുട്ട മേടിച്ചാൽ 5 മുട്ടയൊക്കെ വിരിയൽ സാധ്യതയുള്ളൂ അല്ലേ? അതെ. ഓക്കെ, അതാണ് നമ്മൾ മുട്ട കൊടുക്കാത്തത്. നമ്മൾ മുട്ട അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ അത്യാവശ്യം ആരെങ്കിലും അങ്ങനെ ആവശ്യപ്പെട്ട് ചോദിച്ചാൽ ഇങ്ങനെ റിസ്ക് എടുക്കുന്നവരാണെങ്കിൽ നമുക്ക് കൊടുക്കാം അല്ലേ? അതെ. ഇവർ ഈ നാടൻ കോഴീനൊക്കെ പോലെ അടയിരിക്കുന്ന ടൈപ്പാണോ? ഇവർ അടയിരിക്കാറില്ല. ഇവർ കുറച്ച് മുട്ട ഇട്ടിട്ട് ഇടയ്ക്കൊന്ന് ബ്രേക്ക് എടുക്കും അല്ലേ? കണ്ടിന്യൂസ് ഒരു മുട്ട ഇടത്തില്ല അല്ലേ? അങ്ങനെയല്ല, മുട്ട ഇടത്തില്ല. ഇപ്പം ഒരു 10-25 മുട്ടയൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസത്തേക്ക് ഒരു ബ്രേക്ക് എടുക്കും. ഒരു 15 ദിവസമൊക്കെ ബ്രേക്ക് എടുക്കും അല്ലേ? അപ്പൊ നമ്മൾ ഇൻക്യുബേറ്റർ വെച്ചാണ് വിരിക്കുന്നത് അല്ലേ? നമുക്ക് ഇൻക്യുബേറ്റർ വെച്ച് വിരിക്കുന്നുണ്ട്, നാടൻ കോഴികളും വെച്ച് വിരിപ്പിക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ എപ്പോഴും ഇവിടെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും അല്ലേ? കുഞ്ഞുങ്ങൾ ഇപ്പം നമുക്ക് ഓൾറെഡി കുഞ്ഞുങ്ങളാകുമ്പോഴത്തേന് നമുക്ക് ഓർഡർ ഉണ്ട്. ബുക്കിംഗ് അനുസരിച്ച് കുഞ്ഞുങ്ങൾ പോയിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മുടെ ഓൾറെഡി കുഞ്ഞുങ്ങളുണ്ട്. ഇവരുടെ എല്ലാം ഉണ്ട് അല്ലേ? അപ്പം അടുത്ത ഏതൊക്കെ വെറൈറ്റിയാണ് ഇത്? അടുത്ത മില്ലി ഫ്ലേവർ തന്നെ സിൽവർ മില്ലി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് അല്ലേ? ഓക്കെ, ഒരു വൈറ്റും കിടപ്പുണ്ടല്ലോ. അതിനകത്തൊരു വൈറ്റ് മില്ലിയുടെ ഒരു പെടയുണ്ട് അല്ലേ? ഓക്കെ, ഇവരൊക്കെ കുഞ്ഞുങ്ങളായിരിക്കും അല്ലേ? ഇത് നമ്മുടെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു പേരന്റ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു സിൽവർ മില്ലിയുടെ. അപ്പോൾ അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്ന് ഒരു 4-5 അപ്പുറത്തും കിടപ്പുണ്ട്. കുഞ്ഞുങ്ങളെ നമുക്ക് പേരന്റ് സ്റ്റോക്ക് ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ് അല്ലേ? ഓക്കെ. അപ്പോൾ ഏറ്റവും ആവശ്യക്കാർ ഏതിൻ്റെ ആയിരിക്കും? ഏത് കളർ മില്ലിക്കായിരിക്കും? കൂടുതലും ഈ ബ്ലൂ മില്ലി ഉണ്ട്, ഫോർസെൽ മില്ലിക്കുണ്ട്, പിന്നെ അതേപോലെ തന്നെ റെഡ് മില്ലി, സിൽവർ മില്ലി, അങ്ങനെ അത്യാവശ്യം ഉണ്ട് അല്ലേ? അതെ. ഏറ്റവും റേറ്റ് കുറവ് ഏതൊരു മില്ലിക്കായിരിക്കും? റേറ്റ് വൈറ്റ് മില്ലിയാണ്. ഏറ്റവും വില കുറവ്. സിൽവറിനൊക്കെ അത്യാവശ്യം വിലയുള്ളതാണ് അല്ലേ? സിൽവറൊക്കെ നല്ല പ്രിന്റൊക്കെ ഉള്ള സിൽവർ ആണെങ്കിൽ ഒരു 5000-6000 രൂപയൊക്കെ പേർന്ന് പോകും. അതിന്റെ ആ ചീക്കിന്റെ അവിടുത്തെ ആ ഒരു പൂടയൊക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത. താടി അതേപോലെ തന്നെ അതിന്റെ ബൂട്ട് നല്ല ബൂട്ടാണ്. ഇനിയും ബൂട്ട് നല്ലപോലെ കയറി വരും അല്ലേ? ഈ നെറ്റ് ഇട്ടുകൊണ്ട് ഒടിഞ്ഞു പോകുന്നതായിരിക്കും അല്ലേ? നെറ്റിൽ നമ്മൾ സാധാരണ നമ്മൾ അറക്കപ്പൊടി ഇട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കിട്ടില്ലെന്നേ ഉള്ളൂ. അടുത്ത ഏതൊക്കെ വെറൈറ്റിയാണ് ഇത്? ഇത് വന്നിട്ട് ജാപ്പനീസ് ബ്രാൻഡ് മോട്ടിൽഡ് അല്ലേ? മോട്ടിൽഡ് അതിന് കാലിന് നീളക്കുറവായിരിക്കും, അത് ഹൈറ്റ് കുറഞ്ഞ കോഴിയാണ്. മുട്ടഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കൈയുടെ ഒരു സൈസേ ഉള്ളൂ അതിന്റെ വലിപ്പം, ബോഡി അല്ലേ? അതെ. നല്ല ഷേപ്പൊക്കെ ഉള്ളൊരു വെറൈറ്റി അല്ലേ? നല്ല ഷേപ്പാണ്, കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റി ആണ് അല്ലേ? അതെ. ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ട്. മുട്ടയൊക്കെ കിടപ്പുണ്ടല്ലോ. ഇന്നിട്ട മുട്ടയാണ് ആണല്ലേ? എന്നിട്ട് അവർ അടയിരിക്കണം? അല്ലല്ല, അത് മുട്ട ഇട്ടിട്ട് അവർ കുറച്ച് നേരം അതിന് ഈ മുട്ടയ്ക്ക് ചൂട് കൊടുക്കും. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഈ ഫീമെയിലും ഇതേപോലെ ടൈല് അങ്ങനെ പിടിക്കുന്നതാണോ? അതെ, മേലോട്ടാണ് പിടിക്കുന്നത് അല്ലേ? ഇതിന്റെ ഷേപ്പ് ആയിരിക്കുമല്ലോ ഇതിന്റെ പ്രത്യേകത? ഷേപ്പിൽ പ്രത്യേകത ഉണ്ട്. ഇതിന്റെ വാല് മേളിലോട്ടിരിക്കുന്നു, പിന്നെ വളരെ ഹൈറ്റ് കുറവാണ്. ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അതിന്റെ കാലൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. കാല് കാണാൻ പറ്റത്തില്ല. ചിറകൊക്കെ അങ്ങനെ കിടക്കണോ? ചിറക് ഇങ്ങനെ താത്തി വാല് മേളോട്ട് വെച്ചാണ് ജാപ്പനീസിന്റെ സ്റ്റാൻഡിങ് ഒക്കെ അല്ലേ? ഇവർക്കൊക്കെ എന്ത് വിലയുണ്ട്? ഇവർക്കൊക്കെ ഇതിന്റെ അഡൾട്ട് പേരിനൊക്കെ 6000-7000 രൂപയൊക്കെ വിലയുണ്ട്. ഇത്രയും വില ഉണ്ടല്ലേ? ഒരുപാട് കളർ കാണുമല്ലേ ഇവർക്കും? ഒരുപാട് വെറൈറ്റി കളർ ഉണ്ട്. നമ്മുടെ കയ്യിൽ ഈ ഒരു വെറൈറ്റി ഉള്ളൂ അല്ലേ? അപ്പം അടുത്ത ഏതൊക്കെയാണ് ഇത്? ഇത് അപ്പൻ സില്ലർ എന്ന് പറഞ്ഞ ഒരു ബ്രീഡാണ് അല്ലേ? അപ്പൻ സില്ലർ. ഓക്കെ, അങ്ങനത്തെ ബ്രീഡാണല്ലേ ഇത്? അതെ, അങ്ങനെയാണ് പേര്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ പൂവന്റെ മോൾഫാ തൊപ്പിയുണ്ടോ? പൂവൻ ഇതിപ്പം 5 മാസം ആയ ഒരു പേരാണ്. അപ്പൊ ഇത് ശരിക്കും ഇത് മുട്ടയിടാറായി വരുമ്പോഴത്തേന് ഇതിന്റെ പൂവന് ഈ കൊമ്പ് മാതിരി മേളിലോട്ട് ആണ് അതിന്റെ പൂവ് വരുന്നത്. അങ്ങനെയാണല്ലേ? അതെ. ഇപ്പൊ നമുക്ക് ഏകദേശം നോക്കി രണ്ടുപേരും ഇരിക്കും. ഇപ്പൊ 5 മാസം ആയിട്ടേ ഉള്ളത്. ഇതധികം നമ്മുടെ കേരളത്തിൽ അധികം ഇല്ലാത്തൊരു ബ്രീഡാണ്. ഞാനും അധികം കണ്ടിട്ടില്ല. അപ്പൊ സൈസ് വെക്കുന്ന ഇതാണ് നമ്മുടെ നാടൻ കോഴിയുടെ ഒക്കെ സൈസേ വരത്തുള്ളൂ അല്ലേ? ഇവരൊന്നും നമ്മുടെ ആയിട്ടില്ലല്ലേ? അവൈലബിൾ ആയിട്ടില്ലല്ലേ? ഇല്ല, ഇവരുടെ കുഞ്ഞുങ്ങളൊന്നും നമ്മുടെ ഇല്ല. ഇപ്പൊ 5 മാസമായ ആയതേ ഉള്ളൂ അല്ലേ? അപ്പൊ അത്യാവശ്യം വിലയും കാണുമോ ഇവർക്ക്? ഇതിന് വിലയുണ്ട്. ഇതിന്റെ പിന്നെ അഡൽട്ട് പേരിനൊക്കെ 18-20 അത്രയും വിലയുണ്ടല്ലേ? അത്രയും വിലയുണ്ട്. ഈ കളറിന് ഏതാണ്? ബ്ലാക്ക് ആൻഡ് വൈറ്റ്? ഇത് ഈ കളറേ ഉള്ളൂ. ഈ ഒരു ഒറ്റ കളർ ലൈനേജ് ആണത്.
അപ്പോൾ ഇതെല്ലാം നമ്മളിവിടെ അടവച്ച് വിരിയിപ്പിക്കുന്നതാണ് അല്ലേ? ഇത് നമ്മളിവിടെ അടവച്ച് വിരിയിച്ചാണ് ആണല്ലേ? ഫാൻസി കോഴിയുടെ കുഞ്ഞുങ്ങളാണോ? ഇതിനകത്ത് ഇതിപ്പം മൊത്തം നാടൻ കോഴികളാണ്. നാടൻ കോഴികളാണ് അല്ലേ? ഓക്കെ. അപ്പം നമ്മൾ അടവച്ച് ഇങ്ങനെ വിരിയിപ്പിച്ച് നമ്മൾ ഇറക്കുന്നുണ്ട്. അടവച്ച് വിരിക്കുന്നുണ്ട് നമ്മൾ. ഇപ്പം തന്നെ നമ്മുടെ ഇവിടെ 4 സെറ്റ് 3 സെറ്റ് അടവച്ച് വിരിഞ്ഞിരിക്കുന്നുണ്ട്. വിരിഞ്ഞടപ്പുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ അടുത്ത ഏതൊക്കെയാണ് ഇത്? ഇത് മില്ലി ഫ്ലവർ തന്നെ ബ്ലൂ മില്ലി അല്ലേ? ബ്ലൂ മില്ലി. ഇവർക്ക് വേറെ പ്രിന്റും കാര്യങ്ങളൊന്നും ഇല്ല, ഒറ്റ കളറേ ഉള്ളൂ. ബ്ലൂ കളറാണ്, ഒരു ആകാശ ബ്ലൂ കളർ. ഓക്കെ. പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഇത് വളരെ മോട്ടൽഡ് ആണ്. ഒരു ബോൾ ടൈപ്പാണ്. ബോളിന്റെ അത്രയും സൈസേ ഉള്ളൂ. അത്രയും ഷേപ്പ്. പിന്നെ റെയറും ആണെന്ന് തോന്നുന്നു. വളരെ റെയർ പീസാണ്. ഇവരുടെയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ അവൈലബിൾ ആണ്. ഇവിടെ ഇപ്പം നമ്മൾ വെച്ചിട്ടുണ്ട്, വിരിയിക്കാനായിട്ട് മുട്ട വെച്ചിട്ടുണ്ടല്ലേ? പിന്നെ ഈ ഫാൻസി കോഴികൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രത്യേക അസുഖങ്ങളൊക്കെ ഉണ്ടാവും? നമ്മൾ KG ചെയ്യുന്നുണ്ട്? ഇല്ല, KG ചെയ്യുന്നത് കൊണ്ട് ഇവരുടെ കാലുകൾക്ക് തളർച്ച ഉണ്ടാകുമെന്ന് പറഞ്ഞു കേട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് സാധാരണ ചാക്കിട്ടിട്ട് അറക്കപ്പൊടി ഇട്ടാണ് നമ്മൾ പിന്നെ ഇതിനെ ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ ഈ ഇതിന് വേണ്ടി ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ മാറ്റിയതാണ്. അങ്ങനെ നമ്മൾ നിർത്തുന്നത്. പിന്നെ നമ്മൾ ഈ വെള്ളത്തിൽ എന്തെങ്കിലും കലക്കി ഇവിടെ കൊടുക്കാറുണ്ടോ? വൈറ്റമിൻസ് മിനറൽസ് എല്ലാം നമ്മൾ കൊടുക്കാറുണ്ട് അല്ലേ? KG ചെയ്യുന്നോണ്ട് ചിലപ്പോ അല്ലേ ഒരു KG ചെയ്യുന്നുണ്ടല്ലോ. അത് അല്ലെങ്കിൽ തന്നെ നമ്മൾ എല്ലാ കോഴികൾക്കും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. ഓരോ വൈറ്റമിൻസ്, വിമറാള്, ഗ്രോവി പ്ലസ്, അതേപോലെ പിന്നെ ഈ കാൽസ്യത്തിൻ്റെത് അതൊക്കെ കൊടുക്കാറുണ്ട് അല്ലേ? എല്ലാം നമ്മൾ ആഴ്ച ഒരു ദിവസം വീതം ഓരോന്നും കൊടുക്കും അല്ലേ? അടുത്ത ഏതൊക്കെയാണ് ഈ വെറൈറ്റി? ഇത് അമേരിക്കൻ ബാൻഡം അല്ലേ? അതെ, അമേരിക്കൻ ബാൻഡം ബോൾ ടൈപ്പ്, നല്ല ക്വാളിറ്റി ഉള്ള അമേരിക്കൻ ബാൻഡം അല്ലേ? ഇവർക്ക് അത്യാവശ്യം നല്ല സൈസ് വരുന്നൊരു സൈസ് നമ്മൾ കാഴ്ചയിൽ തോന്നിക്കുന്നതേ ഉള്ളൂ. സൈസ് വളരെ വെയിറ്റ് കുറവാണ്. വെയിറ്റ് കുറവാണല്ലേ? ഇവരുടെ ആ ഫെദേഴ്സ് ആണ് ഇങ്ങനെ കിടക്കുന്നത് അല്ലേ? അതെ, ഫെദറിന്റെ ആ ഒരു ഭംഗിയും ഉണ്ട്. അത് ശരിക്കും സൈസായിട്ട് നമുക്ക് കാണിക്കുകയും ചെയ്യും അല്ലേ? ഇതിന് ഇതിപ്പോ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയർ കിടക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് വൈറ്റും ബ്ലാക്കും ഒക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു ഫീമെയിൽ ബ്ലാക്കും മെയിൽ വൈറ്റും ആണ് ഇട്ടിരിക്കുന്നത്. ഇത് കറക്റ്റ് ബോൾ ടൈപ്പ് അല്ല. ഫീമെയില് വൈറ്റ് അല്ലേ? വൈറ്റ് ആണ്, മെയിൽ ബ്ലാക്ക് ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇട്ടിരിക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നിന്ന് വൈറ്റ് കുഞ്ഞുങ്ങളും ബ്ലാക്കിന്റെ കുഞ്ഞുങ്ങളും ഇറങ്ങും. അങ്ങനെ ഇറങ്ങും അല്ലേ? അങ്ങനെ ഇറങ്ങും. ഒരുമിച്ച് നമ്മൾ രണ്ട് മിക്സ് ആയിട്ട് ഇറങ്ങത്തില്ലേ? രണ്ടും മിക്സ് ചെയ്തിട്ട് ഒരു ബ്ലൂ ടൈപ്പ് കളറും ഇറങ്ങും. അങ്ങനെ ഇറങ്ങും. ഓക്കെ. ഇവരുടെയൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ത് വിലയുണ്ട്? ഇത് ഇത്രയും ക്വാളിറ്റിയൊക്കെ ഇതുപോലുള്ള ക്വാളിറ്റിയുള്ള ഒരു അഡൽട്ട് പേരിനൊക്കെ 5000-6000 രൂപയൊക്കെ വിലയുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പം ഈ പറയുന്നതിൻ്റെ കൂട്ട് നമ്മൾ പിന്നെ 2.5 മാസമൊക്കെ ആവുന്നത് 1500 പീസ് റേറ്റ് ഇട്ടാണ് അല്ലേ? അപ്പോൾ അടുത്ത ഏതൊക്കെയാണ് ഈ കിടക്കുന്നത്? ഇത് മില്ലി ഫ്ലേവർ തന്നെ ബ്ലാക്ക് മില്ലിയാണ് അല്ലേ? ബ്ലാക്ക് മില്ലിയാണ്. മില്ലിയിലാണ് അപ്പോൾ പൊതുവെ കമ്പം. മില്ലിയിൽ നമുക്ക് ഇനിയും 1-2 വെറൈറ്റിയോട് കിട്ടാനുണ്ട്. ഇനിയും വെറൈറ്റീസ് ഉണ്ട് അല്ലേ? ഇനിയുണ്ട്. അപ്പോൾ അത്യാവശ്യം ആൾക്കാർ ഇത് നല്ല സെയിലും എല്ലാം കാര്യങ്ങളുള്ളതുകൊണ്ടായിരിക്കും നമ്മൾ മില്ലി കൂടുതലും ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. മില്ലിക്ക് നല്ല സെയിലുണ്ട്. പിന്നെ മാത്രം ഈ മോട്ടൽഡ് ആയതുകൊണ്ട് കാണാനും നല്ല ഭംഗിയാണ്. ഈ ഡോട്ട് വരുന്നത് അല്ലേ? പ്രിന്റ് അത് ഓരോന്നിനും ഓരോ പ്രിന്റ് ഉണ്ട്, ഓരോ കളറിനും ഓരോ ബ്രീഡിനും. അതാണ് അതിൻ്റെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത്. ക്വാളിറ്റി നിശ്ചയിക്കുന്നത് അതിൻ്റെ താടി, ബൂട്ട്, പ്രിന്റ് അതാണ്. എനിക്ക് ആ മെയിലിലേക്ക് അത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അപ്പം ഇതിൻ്റെ അകത്തൊക്കെ എന്താ കിടക്കുന്നു? ഇത് നമുക്ക് നേരത്തെ ഒരു സെറ്റ് ബ്രഹ്മയുണ്ടായിരുന്നു, ഗോൾഡൻ പാട്രിച്ച്. ആ ഗോൾഡൻ പാട്രിച്ചിൻ്റെ കുഞ്ഞുങ്ങളാണ് കൂടുതലും. ഇത് അവൻ്റെ നല്ല സൈസുള്ള ഒരു ബ്രീഡായിരുന്നു. ഇതിപ്പം 2 മാസം ആയ ഒരു കുഞ്ഞാണ്. 2 മാസമായ കുഞ്ഞാണല്ലേ? 2 മാസമായി. ഇതൊക്കെ കൊടുക്കാണ്ടിരിക്കുന്നതാണോ? ഇതിനകത്ത് കുറച്ച് നമുക്ക് മറ്റേത് പോയത് കൊണ്ട് 2-3 എണ്ണം നമുക്ക് ആവശ്യമുണ്ട്. ബാക്കി കൊടുക്കാനുള്ളതാണ്. എല്ലാം അതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇത് വന്നിട്ട് പിന്നെ സിസിലിയർ ബട്ടർ ക്യാപ്പ്. കാഴ്ചയിൽ ഇത് നമ്മുടെ ഗോൾഡൻ ഫയോമിയുടെ കുഞ്ഞായിട്ട് തോന്നും, പക്ഷേ ഇത് സിസിലിയർ ബട്ടർ ക്യാപ്പ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ബ്രീഡാണ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഗോൾഡൻ ഫയോമി ഇതും കാഴ്ചയിൽ ഒരുപോലെ ഇരിക്കും. ഇതിന്റെ പൂവാണ് ബട്ടർ ഷേപ്പ്, മറ്റേ ബട്ടർഫ്ലൈയുടെ ഷേപ്പിലാണ് ഇതിന്റെ പൂ ഇരിക്കുന്നത്. പേരന്റ് നമ്മുടെ കൊടുത്തു നമ്മൾ. ഇത് ആവശ്യമുള്ളവർ എന്തായാലും ചേട്ടനെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നമുക്ക് എങ്ങനെ ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ ഉണ്ടോ? അതോ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, നമ്മൾ അയച്ചു കൊടുക്കും അല്ലേ? ഓക്കെ. മറ്റേ പെറ്റ്സ് അവിടെ വണ്ടി ഉണ്ടല്ലോ, അവരുടെ വണ്ടി ഒരുപാട് വണ്ടിയുണ്ട്. പാറശാലയിൽ നിന്ന് മലപ്പുറം, പാലക്കാട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ എവിടെയും നമുക്ക് NH MC റോഡിൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ. ആ ബോക്സിന്റെ ചാർജ് കൊടുത്താൽ മതി. ബോക്സിംഗ് ചാർജ് അഡീഷണൽ അവർ 300 രൂപ കൊടുക്കേണ്ടി വരും. ഓക്കെ. അത്യാവശ്യം ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ പിന്നെ ആ ബോക്സിംഗ് ചാർജ് ഒക്കെ ലാഭമാണ് അല്ലേ? അതെ. ഇപ്പം ഇതുപോലുള്ള കുഞ്ഞുങ്ങളൊക്കെ ഒരു 3-4 വെറൈറ്റി ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ബോക്സിനകത്ത് പോകും. എത്ര നാൾ ഏജ് ആയി കാണും ഇവർക്ക്? ഇതിപ്പോൾ ഞാൻ കാണിച്ചത് 2 മാസം കഴിഞ്ഞതാണ്. അത് തന്നെ ഇതൊക്കെ ഒരു 45 ദിവസം കഴിഞ്ഞ ഒരു 45 ദിവസമായിട്ടുള്ളല്ലേ ഇവരൊക്കെ? അതിനകത്ത് പിന്നെ പുള്ളിക്കോഴിയുടെ 2 കുഞ്ഞുങ്ങൾ കിടക്കും. പുള്ളിക്കോഴിയുടെ അല്ലേ? തനി നാടൻ കോഴികൾ. ഈ പുള്ളിക്കോഴിക്കൊക്കെ അത്യാവശ്യം ഇപ്പോൾ ഡിമാൻഡ് ഉണ്ടല്ലേ? പുള്ളിക്കോഴിക്ക് നല്ല ഡിമാൻഡുള്ള കോഴിയാണ്. യഥാർത്ഥത്തിൽ അത് തനി നാടൻ കോഴി തന്നെയാണ്. അതിനകത്ത് ഈ പുള്ളി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആ ഒരു കൺസെപ്റ്റിലേക്ക് വന്നതാണ്. പിന്നെ ഈ കാപ്പിരിക്കോഴി എന്നൊക്കെ പറയുന്നത് നാടൻ കോഴി നാടൻ കോഴിക്കകത്ത് വരുന്നതാണ്. ആണല്ലേ? അപ്പോൾ ആ പുള്ളിക്കോഴിക്കൊക്കെ എന്ത് വില വരുന്നുണ്ട്? പുള്ളിക്കോഴി നമ്മൾ 2.5 മാസമൊക്കെ ആവുന്ന പുള്ളിക്കോഴിക്ക് നമ്മളൊരു 350 രൂപ. അത്രേ ഉള്ളൂ അല്ലേ? ഇതിപ്പോൾ 45 ദിവസം ആയതേ ഉള്ളൂ. 45 ദിവസമായ ഒരു പുള്ളിയാണത്. പുള്ളിക്കോഴിയാണ് അല്ലേ? അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അടവച്ച് വിരിയിപ്പിച്ചല്ലേ? അടവച്ച് വിരിയിച്ച ഒരു തലക്കോഴിയും കുഞ്ഞുങ്ങളുമാണ്. ഇതിനകത്തൊക്കെ ഫാൻസി ഉണ്ട്. ഇതിനകത്ത് ഗോൾഡൻ ഫയോമയുടെ കുഞ്ഞുങ്ങളുണ്ട്. ഓക്കെ. അതേപോലെ തന്നെ 4 സിലർ മില്ലിയുടെ കുഞ്ഞുണ്ട്. അങ്ങനത്തെ വെറൈറ്റി ആണ്. 4 സിലർ മില്ലിയുടെ കുഞ്ഞാണ് ഇത്. 4 സിലർ മില്ലിയാണ്. 4 സിലർ മില്ലിയാണ് അല്ലേ? ഇത് 4 സിലർ മില്ലിയുടെ കുഞ്ഞാണ്. പിന്നെ ചിലവർ നമ്മുടെ അടുത്ത് ഈ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ ഉണ്ട്, പക്ഷെ നമ്മൾ കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ ഇതിനെ കൊണ്ട് അവർക്ക് ട്രീറ്റ് ചെയ്യാൻ വലിയ പാടായിരിക്കും. ആണല്ലേ? അപ്പോൾ നമ്മൾ എന്ത് തീറ്റ കൊടുക്കും അപ്പോൾ ഇവർക്ക് അല്ലേ? ചെറുത് ഇതിന് നമ്മൾ സ്റ്റാർട്ടർ പൊടിച്ചു കൊടുക്കും. സ്റ്റാർട്ടർ ആദ്യത്തെ ഒരാഴ്ച നമ്മൾ പൊടിച്ചു കൊടുക്കും. പിന്നെ ഒരു 1.5 മാസം 2 മാസത്തോളം സ്റ്റാർട്ടർ തന്നെ കണ്ടിന്യൂ ചെയ്യും അല്ലേ? അതെ. ഓക്കെ. അപ്പം ഈ ഡേ ഓൾഡ് ചോദിക്കുന്നവർക്ക് എങ്ങനെ നമ്മൾ അയച്ചു കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്? അതിൻ്റെയാണോ ബുദ്ധിമുട്ട്? അതോ അയച്ചു കൊടുക്കാത്തെന്ന് പറഞ്ഞാൽ ഒന്നാമത് ഡേ ഓൾഡ് നമ്മൾ അയക്കാറില്ല. 2-3 ദിവസമായത് അയച്ചു കൊടുത്താൽ തന്നെയും അത് അത്രയും ദൂരമൊക്കെ ആണെങ്കിലേ ഫുഡൊക്കെ എടുക്കാനൊക്കെ താമസമൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഡേ ഓൾഡ് അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും താല്പര്യപ്പെടാത്തത്. പിന്നെ ചിലവരൊക്കെ ആവശ്യപ്പെടുന്നവർക്ക് നമുക്ക് അയച്ചു കൊടുക്കാം, കുഴപ്പമില്ല. റിസ്ക് ആണ്. അടുത്തുള്ളവരൊക്കെ വേണമെങ്കിൽ വന്നെടുക്കാം അല്ലേ? അങ്ങനെ ചെയ്യുന്നവരുണ്ട്. തള്ളക്കോഴിയും കുഞ്ഞുങ്ങളോട് അങ്ങനെ വന്നെടുക്കുന്നവരുണ്ട്. അങ്ങനെ നമ്മൾ കൊടുക്കാറുണ്ട്. തള്ളക്കോഴിയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അടുത്ത ഏത് വെറൈറ്റി ആണ് ഇത് പെക്കിൻ ബാൻഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പെക്കിൻ ബാൻഡ്. ഇതെല്ലാം ഒരുപാട് ഇമ്പോർട്ടന്റ് ക്വാളിറ്റി ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ ഒരു പേര് പെക്കിൻ ബാൻഡം എന്ന് അതാണ് അതിന്റെ ബ്രീഡ് നെയിം. അതാണ് അല്ലേ? ഇത് നല്ല ഭംഗിയാണ്. ഇതിന്റെ ഫെദറൊക്കെ ശരിക്കും നല്ല ഫെദറാണ്. ബോൾ ടൈപ്പാണ്. ഇത് നമ്മുടെ കയ്യിലിരിക്കുന്നത് ഒരു മീഡിയം ക്വാളിറ്റിയാണ്. ഇതിനെക്കാട്ടിൽ ഹൈ ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരുപാട് ബ്രീഡുണ്ട്. 40,000 35,000 ഒക്കെ വരുന്ന കോഴികൾക്ക് അത്രയും വിലയൊക്കെ വരുന്ന ബ്രീഡുകളുണ്ട് ഇതിനകത്ത് പെക്കിൻ ബാൻഡത്തിൽ. ഇപ്പം ഞാൻ ഓൾറെഡി ഒരെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഈ പെക്കിൻ ബാൻഡ് തന്നെയാണ് ഇത്തിരി കൂടിയത് ക്വാളിറ്റി ഉള്ള ഒരു പെക്കിൻ ബാൻഡ് ഒരു പെയർ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. വൈറ്റ് അല്ലത്, പ്യൂർ വൈറ്റ് അല്ല. വൈറ്റും ഒരു ചാര കളറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നമുക്ക് ആ മെയിലിന്റെ ക്വാളിറ്റി ഇറങ്ങുന്നുണ്ടോ? മെയിലിന്റെ സെയിം കളറിലൊക്കെ കിട്ടുന്നുണ്ടോ? ഇതിപ്പോ തുടങ്ങിയിട്ടില്ല. മെയിൽ ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ഈ മെയിൽ 7 മാസവും ഫീമെയിൽ 5 മാസമാണ്. ഫീമെയിൽ 5 മാസമായിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടുത്തെ എല്ലാ ഫാൻസി കോഴിനെ എല്ലാം പരിചയപ്പെട്ടല്ലേ? ഫാൻസി കോഴിനെ കുറച്ച് അപ്പുറത്ത് കിടപ്പുണ്ട് ഈ സെക്ഷനുള്ള. ഇതിനകത്ത് ഇവിടെ ഉള്ളു. പിന്നെ നമുക്ക് ഇനി നാടൻ കോഴിനെ പരിചയപ്പെടാം അല്ലേ? ഇതിന്റെ അകത്ത് ഏതൊക്കെ ടൈപ്പ് നാടൻ കോഴി ഉണ്ട്? നമ്മുടെ നാടൻ കോഴികളിൽ നമുക്ക് ഓൾഡ് ലൈനേജ് ഉണ്ട്, ഏകദേശം മറ്റേ ചാരയുണ്ട്, പുള്ളികളുണ്ട്. ഈ ഓൾഡ് ലൈനേജ് എന്ന് പറയുന്ന ഈ കളർ വെറൈറ്റി ആണോ? അതോ അല്ല, ഓൾഡ് ലൈനേജ് എന്ന് പറയുന്നത് നമ്മുടെ പഴയ കാലത്തെ വീട്ടുമുറ്റത്തെ നാടൻ കോഴി, പഴയ ഓൾഡ് ലൈനേജ്. അതിന്റെ ഫെദറിനാണ് ഏകദേശം ഇതൊക്കെ ഓൾഡ് ലൈനേജിൽ പെടുന്നതാണ്. അത് ഓൾഡ് ലൈനേജ് ആണ്. ഇത് ഓൾഡ് ലൈനേജ് ആണ്. അതെ, അതൊക്കെ നാടൻ കോഴി തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. പരിചയപ്പെടാം. ഇത് ഒരു പുള്ളിപ്പൂവനാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഗോൾഡൻ ലൈനിഷ് ആയിട്ടുള്ള പുള്ളിയാണ്. ഇതിനകത്തുനിന്ന് ഒരുപാട് വെറൈറ്റി കുഞ്ഞുങ്ങൾ ഇറങ്ങും. ഇങ്ങനത്തെ പൂവനെ കിട്ടും. അതെ, ഇതിപ്പം ഒരു 6.5-7 മാസം പ്രായമുള്ള. നമ്മൾ ഈ സൈസുള്ള നമ്മളിവിടെ സെയിൽ ചെയ്യാറുണ്ടോ?
ഉണ്ട്, ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളുണ്ട്. കൊടുക്കാനുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ കാണിച്ച പോലെ വേറെ വെറൈറ്റി ആണ് അല്ലേ? നേരത്തെ കാണിച്ചത് ഒരു ഗോൾഡൻ ലൈനേജ് ഉള്ള പുള്ളിയായിരുന്നു. ഇതിനകത്ത് കുറേ കളേഴ്സിനകത്ത് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പം ഈ വീഡിയോ കണ്ടിട്ടൊക്കെ ഇതേപോലെ ഇതിനെ വേണോന്നൊക്കെ പറഞ്ഞ് തന്നെ കൊടുക്കുമോ നമ്മൾ ഇങ്ങനത്തെ? അല്ല, ഇതിനെ കൊടുക്കത്തില്ല. ഇതിന്റെ കുഞ്ഞുങ്ങൾ ഇതുപോലുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങും, നമ്മുടെ ഇറങ്ങും. ഇപ്പൊ കിടക്കുന്ന കുഞ്ഞുങ്ങൾ അത് ഒരു 2.5 മാസമൊക്കെ ആയി വന്നെങ്കിൽ നമുക്ക് അതിന്റെ പുള്ളിയൊക്കെ കറക്റ്റായിട്ട് തെളിഞ്ഞു വരത്തുള്ളൂ. 2 മാസം കഴിയണം ഏകദേശം. ആണല്ലേ? അതെ. ഓക്കെ. ഇങ്ങനത്തെ ഒരു സൈസ് പൂവനൊക്കെ എന്ത് റേറ്റ് ആവും? നാടൻ കോഴിയുടെ പുള്ളിപ്പൂവനൊക്കെ യഥാർത്ഥത്തിൽ 800-900 ആ റേഞ്ച് ഉണ്ട്. പിന്നെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ കൂട്ടി പുള്ളിപ്പൂവനൊക്കെ മോഹവില ബ്രീഡർമാർ കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കാൻ വേണ്ടിയിട്ട് വെറൈറ്റി പുള്ളിക്കോഴികളെ അവർ ഇങ്ങനെ വാങ്ങും. അപ്പോൾ അതിപ്പോൾ 1000 രൂപ ചോദിച്ചാലും കൊടുക്കും, 1500 ചോദിച്ചാലും കൊടുക്കുന്നവരുണ്ട്. നമ്മളൊരു 900-1000 രൂപ ആ റേഞ്ചിലാണ് ഈ ടൈപ്പ് പുള്ളിപ്പൂവന്മാരൊക്കെ കൊടുക്കുന്നത്. അപ്പം ഈ പെടക്കോഴിയൊക്കെ പെടയ്ക്ക് മുട്ട ഇട്ട് തുടങ്ങിയ പെടയ്ക്ക് നമ്മൾ 700 രൂപയ്ക്കും 2.5 മാസമായത് 250 രൂപ, ഒരു മാസമായത് 110 രൂപ, ആ ഒരു ബേസിലാണ് പോകുന്നത്. പക്ഷെ നമ്മൾ കൂടുതലും 2.5 മാസം കഴിഞ്ഞിട്ട് കൊടുക്കാറുള്ളൂ. പിന്നെ ഈ പെടക്കും ഈ പുള്ളി അങ്ങനെ ഉണ്ടോ? പുള്ളിപ്പടകളുണ്ട്. അതാണ്ട് ഇതൊരു പുള്ളിപ്പടയാണ്. ഇവള് 2 പ്രാവശ്യം അടയിരുന്ന് കുഞ്ഞുങ്ങളൊക്കെ ഇറക്കിയ. ഇവര് അടയിരിക്കും. നാടൻ കോഴിയല്ലേ ഇവര്? കറക്റ്റ് അല്ലേ? അപ്പൊ ഇവര് അടയിരുന്നു. നാടൻ കോഴി തന്നെ. നാടൻ കോഴിയാണ്. ഇതിനകത്ത് കളർ പാറ്റേൺ ആണ് ഈ പുള്ളി എന്ന് പറയുന്നത്. പുള്ളി എന്ന് പറയുന്നത്. ഓക്കെ. ഇത് നാടൻ കോഴികൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഓൾഡ് ലൈനേജ് എന്ന് പറയുന്ന ഇത് പെടയാണ്. ഇതൊരു ഒരു വെറൈറ്റി ലൈനേജ് ആണ്. ഇതൊക്കെയാണ് നമ്മൾ 750-800 മുട്ടയിട്ട് തുടങ്ങിയത് 700 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. 700 രൂപ കൊടുക്കും അല്ലേ? അപ്പോൾ കൂടുതൽ ഈ തുടക്കക്കാരൊക്കെ ആയിരിക്കും ഈ പുള്ളിക്കോഴി ഇങ്ങനത്തെ വെറൈറ്റി ഒക്കെ എടുക്കും. പുള്ളിക്കോഴി എന്നൊക്കെ പറയുന്ന ഈ കോഴി ഭ്രാന്തന്മാരെന്നൊക്കെ പറയുന്നത് കോഴി പ്രേമികൾ അങ്ങനെയുള്ളവരാണ് ഈ പുള്ളിക്കോഴി അല്ലേ? കുറെ ഗ്രൂപ്പുകളുണ്ട് ഈ പുള്ളിക്കോഴി എനിക്ക് വേണ്ടി. എനിക്ക് 2 ഗ്രൂപ്പ് ആണല്ലേ? പുള്ളിക്കോഴിയുടെ അല്ല, കോഴിപ്രേമികളുടെ ഒരു ഗ്രൂപ്പുകളൊക്കെ ഉണ്ട് അല്ലേ? പിന്നെ ലേലം ഗ്രൂപ്പ് ഉണ്ട്, കൊല്ലം ലേലം ഗ്രൂപ്പ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ നമ്മൾ വെക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കണ്ടതിന്റെ നാടൻ കോഴിയിൽ തന്നെ ഒരു ചാര കളർ ചാരക്കോഴി അല്ലേ? ഇതെല്ലാം ഓൾഡ് അല്ലേ? ഓൾഡ് ലൈനേജ് ആണല്ലേ? അല്ല, ഓൾഡ് ലൈനേജ് നമ്മൾ നേരത്തെ കാണിച്ചത് നാടൻ കോഴിയിൽ തന്നെയുള്ള ഓരോ വെറൈറ്റി പാറ്റേൺ പറഞ്ഞതാണ്. ഇത് പിന്നെ ചാരക്കോഴി എന്ന് പറയും, കരിയിലക്കോഴി എന്നൊക്കെ പറയുന്ന വെറൈറ്റി ആണ്. ഒരുപാട് നമ്മൾ പേരുകളുണ്ടല്ലോ ഈ നാടൻ കോഴികൾക്ക് തന്നെ പേരിട്ടിട്ടുണ്ട്. ഓരോരുത്തർ ചോദിക്കും കരിയിലക്കോഴിയുണ്ടോ ചാരക്കോഴിയുണ്ടോ പുള്ളിക്കോഴിയുണ്ടോ ചോദിക്കും. മറ്റേ മുള്ളം കോഴി എന്നൊക്കെ പറയത്തില്ല, കാപ്പിരി കോഴിക്ക് നമ്മുടെ അമേരിക്കൻ ഫെസിലിന്റെ കൂട്ടുള്ള കാപ്പിരി കോഴി ഉണ്ടായിരുന്നു ഇവിടെ, കൊടുത്തതാണല്ലേ? ഇവർക്ക് നമ്മള് ഫുഡൊക്കെ എന്തൊക്കെയാണ് കൊടുക്കുന്നത്? ഫുഡ് നമ്മൾ ഇതുപോലെ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരാഴ്ച നമ്മൾ സ്റ്റാർട്ടർ ഒന്ന് മിക്സിയിൽ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കും. അത് തന്നെ നമ്മളൊരു 1.5 മാസം 2 മാസം വരെ കണ്ടിന്യൂ ചെയ്യും. 2 മാസം കഴിയുമ്പോഴത്തേനും നമ്മൾ ഗ്രോവർ കൊടുത്തു തുടങ്ങും. ഗ്രോവർ കഴിഞ്ഞ് മുട്ടയിടാറായി വരുന്ന ഒരു സമയമാകുമ്പോഴത്തേന് ഒരു 5.5 മാസം ആകുമ്പോഴത്തേന് നമ്മൾ ഗ്രോവറിൽ നിന്നും നമ്മൾ ലെയർ മാഷിലേക്ക് പോകും. അത് പിന്നെ കണ്ടിന്യൂ ചെയ്യും. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇവർക്ക് ഗോതമ്പ് മുളപ്പിച്ചത്, അതുപോലെ തന്നെ മഞ്ഞച്ചോളം മുളപ്പിച്ചത്, പയറുവർഗ്ഗങ്ങൾ കൂടുതലും നമ്മൾ ഫാൻസികൾക്കാണ് ഇത്തരത്തിൽ മുളപ്പിച്ച് കൊടുക്കുന്നത്. ഈ നാടൻ കോഴീനൊക്കെ നമ്മൾ ഇങ്ങോട്ട് തുറന്ന് ഫുള്ള് വിടാറുണ്ടോ നമ്മുടെ പറമ്പിൽ? ഇവിടെ നമ്മൾ ഇതിനകത്ത് ഇപ്പം ഈ ബ്രീഡിങ്ങിന് വേണ്ടി മാത്രം ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇവിടെ ചുറ്റും നമ്മൾ വല അടിച്ചിട്ടുണ്ട് ഈ കൂടിന്. ഈ ബാക്കിയുള്ള കേജുകളിലെല്ലാം ഫാൻസി കോഴികൾ കിടക്കും. നാടൻ കോഴികൾ രാവിലെ തുറന്നു വിടും. അത്രേ ഉള്ളൂ അല്ലേ? ഫാൻസി കോഴിനെ പുറത്തിറക്കും നമ്മൾ. ഫാൻസി കോഴികളെ നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഓരോരുത്തർ പുറത്തിറക്കും. ഇവിടെ കുറച്ച് 3-4 കുഞ്ഞുങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇവിടെ കുറെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, നമ്മൾ സെയിൽ ചെയ്തതിന്റെ ബാക്കി കുഞ്ഞുങ്ങളാണ് കിടക്കുന്നത്. ബാക്കിയാണല്ലേ? അതെല്ലാം നാടനാണോ? ഇതിനകത്ത് നാടൻ പുള്ളിയുണ്ട്, പിന്നെ മില്ലി ഫ്ലവർ റെഡ് മില്ലി ഉണ്ട്, മറ്റേത് നാടനാണ്. മറ്റേത് ജാപ്പനീസ് മാറ്റത്തിന്റെ ഒരു ഫീമെയിലാണത്. മേളില് എന്തായാലും വെറൈറ്റി നമുക്കറിയത്തില്ല, അത് മെയിലാണ് കിടക്കുന്നത്. ആണല്ലേ? എന്തോന്ന് അറിയത്തില്ല. മെയിൽ ആയതുകൊണ്ട് ഒരു വെറൈറ്റി കളർ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ മാറ്റിയിട്ടിരുന്നേ. ക്യാപ്പൊക്കെ ഉണ്ടല്ലോ അതിന്? ക്യാപ്പില്ല. പിന്നെ എന്താണ് ഹെഡില്? ഇത് ആക്ച്വലി നമുക്കിത് എന്താണ് കുവൈറ്റ് ബട്ടർ ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രീഡ് ഉണ്ടായിരുന്നു. കുവൈറ്റ് ബട്ടർ ക്യാപ്പിന്റെ ഒരു കളറാണിത്. ആ കുവൈറ്റ് ബട്ടർ ക്യാപ്പിന്റെ ആ പാറ്റേണിൽ വരുന്ന ഒരു കളറാണത്. രണ്ടും മെയിലാണ്. അത് നമ്മൾ അങ്ങനെ ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. ആണല്ലേ? ഇതിന്റെ ബ്രീഡിന്റെ പേര് അറിയത്തില്ലല്ലേ? ഇത് കൊടുക്കാണ്ടിരിക്കുന്നത്? കറക്റ്റായിട്ട് ഇതിന്റെ ബ്രീഡ് പേര് നമുക്ക് അറിയത്തില്ല.
പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു വെറൈറ്റിയാണ്. നല്ലൊരു കുറേ കളറുണ്ട് തോന്നി. പാറ്റേൺ നല്ല രസമുള്ള കളറാണ്. അപ്പം അതേപോലെ തന്നെ ചെറിയ ക്യാപ്പ്, നല്ല ക്യാപ്പൊക്കെ ഉണ്ട്. മുറുകല്ലേ? ഇത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. കൊടുക്കാനായിട്ടിരിക്കുന്നതാണല്ലേ? ഇഷ്ടപ്പെട്ടാൽ നമുക്ക് കൊടുക്കുന്നുണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാം നമ്മുടെ നാടൻ കോഴി ആണല്ലേ? ഇത് നാടൻ കോഴികൾ 5 മാസം പ്രായമാകുന്ന നാടൻ കോഴികളാണ്. 5 മാസം ആവുന്നത് അല്ലേ? ഇതെല്ലാം കൊടുക്കാനായിട്ടിരിക്കുന്നതാണോ? അത് വേണം. ഇതിനകത്ത് നമ്മൾ കൊടുക്കാനായിട്ടേക്ക് നമ്മൾ പേര സ്റ്റോക്കിനായിട്ട് സെറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ അകത്ത് പുള്ളിയെല്ലാം ഉണ്ടല്ലോ? പുള്ളിയുണ്ട്, പിന്നെ കീരിപ്പുള്ളിയുണ്ട്. കിരിപ്പുള്ളി എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റി? അതെ. ഓക്കെ. അത് കീരിപ്പുള്ളി തന്നെ തൊപ്പി ഉള്ള ഒരു ഇതുകൊണ്ട്. അതവിടെ നിൽപ്പുണ്ട്. അതെ. തൊപ്പിയുള്ള വെറൈറ്റി. ഓക്കെ. പിന്നെ വേറെ ഏതൊക്കെയുണ്ട്? പിന്നെ ഓൾഡ് ലൈനേജ് ഉണ്ട്, പുള്ളിയുണ്ട്, ചാരയുണ്ട്, കീരിപ്പുള്ളിയുണ്ട്, ചാരയുണ്ട്. ഇവർക്കൊക്കെ എന്ത് വില വരുന്നുണ്ട്? 4.5 മാസം 5 മാസം ആയതാണിത്. 5 മാസം ആകുമ്പോൾ നമ്മൾ 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കൊണ്ടുപോകുമ്പോൾ സൈസ് കാണുമ്പോൾ വളരെ ചെറുതായിട്ട് തോന്നും. ഈ ചില ആൾക്കാർക്ക് ഈ നാടൻ കോഴിയും ഈ പറയുന്ന എല്ലാ നാടൻ കോഴിയാണെന്ന് കരുതിയിരിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഗ്രാമശ്രീ പോലുള്ള, കൈരളി പോലുള്ള കോഴികളൊക്കെ നാടൻ കോഴിയാണെന്ന് കരുതുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ തനി നാടൻ കോഴിയെ കുറിച്ച് അറിയാവുന്നവർ ആ തനി നാടൻ കോഴിയെ വളർത്തത്തുള്ളൂ. ഈ തനി നാടൻ കോഴിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം 10 കോഴിയെ ഒരിടത്ത് നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അതൊരു 6 മാസം കൊണ്ട് അവർക്കൊരു 60 കോഴിയാക്കാൻ പറ്റും. ആണല്ലേ? കാര്യം അത് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കും. ഈ പറയുന്ന BV380 പോലുള്ള കോഴികൾ മുട്ടയിട്ട് തീരുമ്പം അതിൻ്റെ ആയുസ് അവിടെ തീരുകയാണ്. പക്ഷെ ഇത് നാടൻ കോഴിയുടെ ആയുസ് യഥാർത്ഥത്തിൽ പറയുന്നത് 15 വർഷം വരെ പറയുന്നുണ്ട്. ഈ പട്ടി, കീരി അങ്ങനെയുള്ള ജീവികളൊന്നും പിടിച്ചില്ലെങ്കിൽ ഒരു 15 വർഷം വരെ ആയുസ് പറയുന്നുണ്ട്. പിന്നെ മറ്റേ നേക്കഡ് അതുണ്ടല്ലോ? നേക്കിഡൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങി കിടപ്പുണ്ട് നമുക്ക്. അപ്പോൾ അടുത്ത നമ്മുടെ ഇത് ബ്രഹ്മയാണല്ലേ? ബ്രഹ്മയിൽ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. കൊളംബിയൻ ബ്രഹ്മ കോഴികളുടെ രാജാവ് എന്നാണ് ബ്രഹ്മ അറിയപ്പെടുന്നത്. അത്യാവശ്യം നല്ല സൈസ് ആവും അല്ലേ? സൈസ് ആവും, ഒരു 7 കിലോ 8 കിലോ ഒക്കെ സൈസ് ആവും. അത്രയും വലിപ്പം വെക്കുന്നതാണ്. ഇപ്പോൾ ഈ രണ്ട് വെറൈറ്റി ആണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ വിരിയിച്ചിറക്കിയതാണ്. ഞാൻ പിന്നെ മുട്ട വാങ്ങി വെച്ച് വിരിയിച്ചിറക്കിയ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ മുട്ട ഇടാറായവർ 8 മാസത്തോളം ആകുന്നു. ഇവർക്ക് നമ്മൾ അത്യാവശ്യം വലിയ കേജ് തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? വലിയ കേജ് വെച്ചിരിക്കുന്നത്. ഓക്കെ. അറക്കപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത്. കാര്യം ഇവരെ കമ്പിൽ കൂടി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഇവർക്ക് വെയിറ്റ് ഉണ്ടായതുകൊണ്ട്. വെയിറ്റ് ഉള്ളതുകൊണ്ട്. മാത്രമല്ല ഈ കമ്പിക്കൂട്ടിൽ സ്ഥിരം അങ്ങനെ കോഴിയെ വളർത്തി കഴിഞ്ഞാൽ ഇതിന്റെ കാലിന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലുകൾക്ക് ബലക്ഷയം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ലിറ്ററിംഗ് സംവിധാനത്തിലേക്ക് മാറുകയാണ്. കുറച്ചും കൂടെ നമ്മൾ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങോട്ട് പോകാനായിട്ട്. ഈ വെള്ളത്തിന്റെ ഒക്കെ നമ്മൾ ഈ സെറ്റപ്പ് ആണോ എല്ലാവർക്കും ചെയ്തിരിക്കുന്നത്? അല്ല, നമ്മൾ ഹൈടെക് കൂട്ടിലെല്ലാം നിപ്പിൾ ഡ്രിങ്കർ സിസ്റ്റമാണ്. ഗേജിൽ വരുമ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ഇങ്ങനെ വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഇവർ തട്ടി ഈ ഗേജിൽ ലിറ്ററെല്ലാം പിന്നെ വെള്ളം തട്ടി ഒഴിച്ച് നനഞ്ഞു കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷൻ ഉണ്ടാവും. ഓക്കെ. ഇവരെ നമ്മൾ അവിടെ കാണിച്ച ആ 2-3 കുഞ്ഞുങ്ങളെ ഉള്ളൂ കൊടുക്കാനല്ലേ? ഇവരുടെ കുഞ്ഞുങ്ങളായിട്ടില്ല. ഇവരുടെ അല്ല, മറ്റേ അല്ല 2-3 നമുക്ക് അതിനകത്ത് 8-9 പീസുണ്ട് കൊടുക്കാനുണ്ട്. അത് നമുക്ക് പേരൻ സ്റ്റോക്ക് ആയിട്ട് ഇട്ടതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് കൊടുക്കാവുന്നതാണ് അല്ലേ? ഇവരുടെ കളറിന്റെ പേരറിയാവോ? ഇത് നമ്മളെ വൈറ്റ് കാണുന്നത് യഥാർത്ഥത്തിൽ കൊളംബിയൻ ബ്രഹ്മയുടെ ഒരു കളറാണ്. മറ്റേത് ഇത് നിൽക്കുന്നത് സിൽവർ. നമ്മൾ നേരത്തെ ഗോൾഡൻ പാട്രിച്ച് കണ്ടില്ലേ, അതിൻ്റെ തന്നെ സിൽവർ പാട്രിച്ചിൻ്റെ ഒരു ഇനത്തിൽ വരുന്നതാണ്. ബ്ലാക്കിൽ സിൽവർ വന്നിരിക്കുന്നത്. ഓക്കെ. 2 പൂവനാണെന്ന് തോന്നുന്നു അല്ലേ? 2 പൂവനും ഒരു പെടയാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. ഇത് നമ്മളിവിടെ അടവച്ച് വിരിച്ചതാണ്. എത്ര 5 മാസം എത്ര നാളായി കാണും ഇവർക്ക്? 8 മാസമായി. 8 മാസമായി. മുട്ട ഇപ്പോൾ എഗ്ഗിങ് തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഇത് കൊളംബിയൻ ലൈറ്റ് ബ്രഹ്മയുടെ 3.5 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് നമ്മൾ പേര സ്റ്റോക്കായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ് അല്ലേ? നമ്മൾ മുട്ട മേടിച്ച്. ഇത് നമ്മുടെ ഒരു സുഹൃത്ത് തിരുവല്ല, നമ്മുടെ ഒരു സുഹൃത്തുണ്ട് അരുൺ എന്ന് പറഞ്ഞിട്ട്, പുള്ളിയുടെ നമ്മൾ 10 മുട്ട വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നമ്മൾ ഇതിനകത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ പേര സ്റ്റോക്കിനായിട്ട് ഒരു 3 പീസ് ഇട്ടിരിക്കുകയാണ് അല്ലേ? അതെ. ഓക്കെ. ഇവരുടെ നമ്മൾക്ക് അപ്പം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ മെയിലും ഫീമെയിലും? എത്ര നാളാകുമ്പോൾ? മെയിലും ഫീമെയിലും കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ ഒരു 6 മാസമൊക്കെ ആവും. 6 മാസം ആവും അല്ലേ? എല്ലാത്തിലും അങ്ങനെയാണോ? എല്ലാം ഈ ബ്രഹ്മയിൽ പൊതുവിൽ അങ്ങനെയാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒരു 2 പെടയും ഒരു പൂവനും ഉണ്ടെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അത്യാവശ്യം വിലയുണ്ടല്ലോ ഇവർക്ക്. കൊളംബിയൻ ബ്രഹ്മ അഡൽട്ട് പെയറിന് 30,000-35,000 രൂപ വിലയുണ്ട്. നല്ല ക്വാളിറ്റിക്ക് അല്ലേ? നല്ല ക്വാളിറ്റിക്ക്. ഡേ ഓൾഡ് കുഞ്ഞിന് 1,500 രൂപയാണ്. അത്ര ഉണ്ടല്ലേ? അത്രയും വിലയുണ്ട്. എഗ്ഗിന് 600 രൂപ വിലയുണ്ട്.
അപ്പോൾ അടുത്ത ഏതൊക്കെയാണ് ഇത്? ഇത് ഗോൾഡൻ ഫയോമി. ഫയോമി ഗോൾഡൻ കളർ അല്ലേ? ഫയോമി തന്നെ 2 ടൈപ്പ് ഉണ്ട്, സിൽവർ ഫയോമി, ഗോൾഡൻ ഫയോമി. ഇത് ഗോൾഡൻ ഫയോമി. ഓക്കെ. അപ്പം മറ്റേ സിൽവർ ഉണ്ടോ നമ്മുടെ കയ്യിൽ? സിൽവർ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. നമ്മളതിൻ്റെ സിൽവറും അതേപോലെ ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ഉള്ള ബട്ടർ ക്യാപ്പ്, ഞാൻ പറയാം സിസിലിയർ ബട്ടർ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ പേര് സ്റ്റോക്ക് നമ്മുടെ ഉണ്ടായിരുന്നു, നമ്മൾ കൊടുത്തല്ലേ. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ ഗോൾഡൻ ഫയോമി ഉണ്ട്. ഈ സിൽവർ ഫയോമിയുടെ കുഞ്ഞുങ്ങളുണ്ട് അവിടെ ഉണ്ട്. ഇത് കൊടുക്കാനിരിക്കുന്നതാണോ? അല്ലല്ല, ഇത് നമ്മുടെ പേരന്റ് സ്റ്റോക്കാണ്. ആണല്ലേ? ഇവരുടെ കുഞ്ഞുങ്ങളുണ്ടോ നമ്മുടെ കയ്യിൽ? ഇവരുടെ കുഞ്ഞുങ്ങളുണ്ട്. ഇവരുടെ കുഞ്ഞ് നമ്മൾ പിന്നെ കോഴിക്കട വെച്ച് വിരിച്ചിറക്കിയിട്ടുണ്ട്. വിരിച്ചിറക്കിയിട്ടുണ്ടല്ലേ? പിന്നെ ഇൻക്യുബേറ്റർ വിരിഞ്ഞതുകൊണ്ട്. ഇവർക്കൊക്കെ എന്ത് വിലയുണ്ട് ഇവർക്കൊക്കെ? ഇത് പെയറിന് 3000 രൂപ, മുട്ട ഇട്ട് തുടങ്ങുന്ന പെയറിന് 3000 രൂപ. ഡേ ഓൾഡ് നമ്മൾ കൊടുക്കാറില്ലല്ലോ, ഇതിൽ മുട്ടയ്ക്കൊക്കെ ഒരു 100 രൂപ അത്രയും വിലയുണ്ട്. 200-250 രൂപ ഡേ ഓൾഡിന് വിലയുണ്ട്. ഈ സിൽവറിനാണോ ഇതിനാണോ വില ഉള്ളത്? മാർക്കറ്റ് കൂടുതൽ ഗോൾഡനാണ്. പക്ഷെ കാണാൻ കുറെ ഭംഗി എന്ന് പറയുന്നത് സിൽവറാണ്. ഇതിനെക്കാട്ടി കുറച്ചും കൂടെ ഭംഗി സിൽവറിനാണ്. സിൽവറിന്റെ പൂവിന് നല്ല ഡിസൈൻ ആയിരിക്കും അല്ലേ? സിൽവർ നല്ല രസം, കാണാൻ നല്ല രസമാണ്. ഇതിന്റെ ഈ ഫയോമിയുടെ പ്രത്യേകത നമ്മുടെ നാടൻ കോഴികളുടെ കൂട്ട് തന്നെ ഇവർക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്. ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്. ഓക്കെ. ഇവര് ഈജിപ്ഷ്യൻകാരെ അങ്ങനല്ലേ? ഈജിപ്ഷ്യനാണ്. അപ്പം ഇതൊക്കെ ഏതൊക്കെയാണ് കുഞ്ഞുങ്ങൾ കിടക്കുന്ന? ഇത് സിൽവർ മില്ലി, നമ്മളിപ്പോൾ നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ കൂടെ ഉള്ള സിൽവർ മില്ലിയുടെ കുഞ്ഞുങ്ങളാണ്. എല്ലാം തീർന്നല്ലേ കൊടുത്ത്? അത് നമ്മൾ സെയിൽ ചെയ്തതിൻ്റെ ബാലൻസ് കിടക്കുന്ന ആണ്. പിന്നെ ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ഗോൾഡൻ പാട്രിച്ച് എന്ന് പറഞ്ഞ ആ ബ്രഹ്മയുടെ ഒരു കുഞ്ഞാണല്ലേ? ഓക്കെ. ഇതാണ് നമ്മൾ മറ്റേ ഈ ടൈപ്പ് കേജ് എന്ന് പറഞ്ഞല്ലേ? ഇതാണ് ഹൈടെക് സംവിധാനത്തിൽ നമ്മൾ ചെയ്യുന്ന. ഓക്കെ. അപ്പോൾ എല്ലാം നിപ്പിൾ ഡ്രിങ്കർ ആണ്. ഫുഡ് നമ്മൾ വിട്ടിട്ട് കൊടുക്കത്തേ ഉള്ളൂ. ഇതാണ് ഒന്നും കൂടെ കുറച്ചും കൂടെ നല്ലത് അല്ലേ? ഇത് തുറന്നുവിട്ട് വളർത്തുന്നതിന് ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഈ ലിറ്ററിംഗ് സംവിധാനത്തിൽ വളർത്തുമ്പോൾ നേരത്തെ പറഞ്ഞതിന്റെ പോലെ ഈ വെള്ളം തട്ടി ഒഴിച്ചേ ലിറ്റർ നനഞ്ഞാൽ ഈ സ്മെല്ലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മുടെ തൊട്ടടുത്തൊക്കെ വീടുകളല്ലേ? വീടുകളുണ്ടതുകൊണ്ട്. പക്ഷെ ഇവിടെ സ്മെല്ലൊന്നും ഇല്ല. ഉണ്ടോ? സ്മെല്ലിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ കേജിന് ഇച്ചിരി കോസ്റ്റ്ലി ആയിരിക്കും അടിക്കുമ്പോഴല്ലേ? ഈ കൂട് തന്നെ ഏകദേശം 85,000 രൂപയായി. അല്ലേ? 2 തട്ടടിച്ചപ്പോഴല്ലേ? 2 തട്ട് മേളിൽ നമ്മളൊരു സംവിധാനത്തിൽ താഴെ നമുക്ക് കോഴിയെ ഇടാൻ പറ്റുന്ന ഒരു സംവിധാനം ചെയ്തിരിക്കും. നാടൻ കോഴിയൊക്കെ താഴെ ഇടാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ ടർക്കി കോഴി അല്ലേ? ഇത് ടർക്കി. ഇതെല്ലാം കൊടുക്കാൻ പറ്റുന്നതാണോ? അല്ലല്ല, ഇത് നമ്മൾ വളർത്തുക കുഞ്ഞുങ്ങളാണ് അല്ലേ? അല്ല, ഇതിപ്പം 6 മാസം ആയിട്ടുള്ള അല്ലേ? 3 6 മാസമായിട്ടുണ്ട്. 2 പീസ് അത് നമ്മൾ അടവച്ച് വിരിയിച്ചതാണ് കേട്ടോ. ആണോ? 2 എണ്ണം ഇൻക്യുബേറ്റർ വെച്ച് വിരിയിച്ചെടുത്തു. ഇൻക്യുബേറ്റർ അല്ല, കോഴിക്ക് വെച്ച് വിരിച്ചതാണ്. ആണോ? അതെ. 2 കളറാ അല്ലേ? വൈറ്റും ബ്ലാക്കും. ഈ ടർക്കി കോഴിയുടെ മുട്ട ഔഷധ ഗുണമുള്ള മുട്ടയാണെന്നാണ് പറയുന്നത് അല്ലേ? ഈ ശ്വാസം മുട്ടൽ, ആസ്മ പോലുള്ളവർക്കൊക്കെ. ഈ കരിങ്കോഴിയുടെ മുട്ട അതേപോലെ തന്നെ? കരിങ്കോഴിയുടെ മുട്ടയ്ക്ക് ഔഷധ ഗുണമുണ്ട്. അപ്പം ആവശ്യക്കാരും ഉണ്ടാവും അല്ലേ ഇവർക്കൊക്കെ? ഇത് നമ്മളിത് മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. അല്ല, പൊതുവെ നമ്മളിത് ബ്രീഡിംഗ് പർപ്പസ് തന്നെ ഉദ്ദേശിക്കുന്നത്, മുട്ട വെച്ച് വിരിയിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതാണല്ലേ നമ്മുടെ ഇൻക്യുബേറ്ററും അവിടെ ഇവിടെയാണ് നമ്മുടെ ഇൻക്യുബേറ്റർ. ഇത് കൂടാതെ നമുക്കൊരു ഇൻക്യുബേറ്റർ ഉണ്ട്. ഇതിപ്പോൾ 100 ഇൻക്യുബേറ്റർ ആണ്. 100 എഗ് വെക്കുന്നത്. നമ്മളെങ്ങനെ ഓട്ടോമാറ്റിക് ആണോ? ഫുൾ ഓട്ടോമാറ്റിക്. തിരിച്ചൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല, ഫുൾ ഓട്ടോമാറ്റിക്. ഓക്കെ. ഇതിനകത്ത് 100 പിന്നെ 200ന്റെ ഇൻക്യുബേറ്റർ അപ്പുറത്തിരിപ്പുണ്ട് അല്ലേ? ഓക്കെ. ഇതിനകത്ത് കുറെ കുഞ്ഞുങ്ങളും കിടപ്പുണ്ടല്ലോ. ഇതിനകത്ത് ഇപ്പം ഇതിന് മുമ്പ് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഇതിനകത്ത് ഗോൾഡൻ ഫയോമി ഉണ്ട്, സിൽവർ ഫയോമി ഉണ്ട്. നേരത്തെ പറഞ്ഞതിന് തൊട്ട് നമ്മുടെ പേരന്റ് സ്റ്റോക്കായിട്ടാണ് സിൽവർ അല്ലേ, അതിന്റെ കുഞ്ഞുങ്ങളാണിത്. സിൽവർ ഫയോമിയുടെ എത്ര 3 ബൾബ് ഇട്ടിട്ടുണ്ടല്ലോ നമ്മളിവിടെ? ഇല്ല, നമ്മൾ 3 ബൾബ് അങ്ങനെ ഇട്ടേ ഉള്ളൂ. കാര്യം 100 ഒരു കോഴിക്ക് 40 വാട്ട്സ് വെച്ചാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ 3 ബൾബ് ഓൾറെഡി ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. 2 ബൾബേ നമ്മൾ ഇടത്തുള്ളൂ. 100 കോഴിക്ക് ഒരു 2 ബൾബിന്റെ ആവശ്യമുള്ളൂ. 40 വാട്ട്സിന്റെ 2 ബൾബ്. കൂടുതൽ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുമ്പോൾ ചൂടിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ 3 ഇട്ടിരിക്കുന്നത്. എത്ര ദിവസം ഇതിൻ്റെ അകത്ത് ഇടും നമ്മൾ മൊത്തം? ബ്രൂഡറിലോ? ഈ ബ്രൂഡർ നമുക്ക് വേണമെങ്കിൽ 2-2 കഴിഞ്ഞ് മാറ്റാം. പക്ഷേ ഇതിപ്പോൾ 20 ദിവസമായ കുഞ്ഞ്, 20 ദിവസം ഏകദേശം 20-25 ദിവസമായ കുഞ്ഞുങ്ങളാണ് അല്ലേ? ഇതിനകത്ത് സിൽവർ ഫയോമി ഉണ്ട്, ഗോൾഡൻ ഫയോമി ഉണ്ട്, സിസിലിയർ ബട്ടർ ക്യാപ്പ് ഉണ്ട്, നാടൻ കോഴി കുഞ്ഞുങ്ങളുണ്ട്. ഓക്കെ. ഇത് രണ്ടാമത്തെ ഗോവിന്ദ്. ഇത് അതിഥി പിള്ളി. അതിഥി ഇപ്പം 2ാം സ്റ്റാൻഡേർഡിൽ. ഗോവിന്ദ്
ഇപ്പോൾ 8ാം സ്റ്റാൻഡേർഡിൽ. ഇപ്പോൾ പിന്നെ എന്നോടൊപ്പം തന്നെ ഇതിനകത്ത് വലിയ ഇൻട്രസ്റ്റ് ആണ് അവർക്ക്. ഇവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളതാണ് അല്ലേ? ഇൻട്രസ്റ്റ് ആണ്. കോഴിയെ വളർത്താനായാലും പട്ടിയോടൊക്കെ ആയാലും ഒക്കെ നല്ല താല്പര്യം. എനിക്ക് ആ ചെറുപ്പകാലത്തുണ്ടായിരുന്ന ആ ഒരു ഇത് തന്നെയാണ് അവർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരത് ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് അവർ. മോളാണെങ്കിൽ തന്നെ ഇപ്പൊ എന്നെ എല്ലാം കൊണ്ട് എല്ലാത്തിന്റെയും പേരും പറഞ്ഞ് അത് ഇന്നാണ് ഇന്ന സാധനമാണെന്നൊക്കെ എല്ലാം പറയുന്നുണ്ട്. തീറ്റ കൊടുക്കുന്നതൊക്കെ തന്നെ മോളാണ് അല്ലേ? നമ്മളില്ലാത്ത സമയത്തൊക്കെ രാവിലെ നമ്മള് സ്ഥലത്തില്ലെങ്കിൽ തന്നെയും കൊടുക്കും. കൊടുത്തിട്ട് ഇപ്പൊ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേന് പറയാം അതിന് ഇന്ന തീറ്റ കൊടുത്തിട്ടുണ്ട് എന്ന് പറയും. ഗോവിന്ദും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കൂട്ടിനകത്തൊക്കെ കയറി കോഴിയൊക്കെ പിടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഗോവിന്ദ ആണല്ലേ? അപ്പൊ നമ്മളില്ലാത്ത സമയത്ത് ഇപ്പൊ ഇവിടെ ആരെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവര് സെയിലോ അല്ലേ? ഓക്കെ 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 ഓക്കെ. അപ്പോൾ നമ്മൾ കാഴ്ചകളെല്ലാം കാണിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ നല്ല വൃത്തിക്കായിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇൻക്യുബേഷനും അടവച്ചും വിരിയിപ്പിക്കുന്ന എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ തുടങ്ങി വരുന്നവർക്ക് എന്തോ പറയാനുള്ളത്? പുതിയതായിട്ട് ഈ ഫീൽഡിലോട്ട് ഇറങ്ങുന്നവർക്ക് പുതിയതായിട്ട് വരുന്നവർക്ക് നമ്മൾ അവരെ വെൽക്കം ചെയ്യും, സ്വാഗതം ചെയ്യും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു താല്പര്യം ഉണ്ടാവണം. ഈ കോഴികളോടൊരു താല്പര്യം ഉണ്ടാവണം. ബിസിനസ് ആയിട്ട് ചിലവർ ഇതിനകത്തോട്ട് വരുമല്ലോ. ബിസിനസ്സായിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഇതിനോട് താല്പര്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ വന്നു ചെയ്യുന്നു. അതുപോലെ പുതിയ ആൾക്കാർ കടന്നു വരുന്നവരോട് പറയാനുള്ളത് ഇതിനെ വളർത്തുവാനുള്ള ഒരു താല്പര്യം ഉണ്ടാവണം. അല്ലാതെ നമ്മളൊരു ബിസിനസ് മൈൻഡോട് കൂടി എടുക്കുന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഇപ്പം നമ്മളിപ്പോൾ ബിസിനസ് മൈൻഡിലാണ് പോകുന്നത്. പക്ഷെ എന്നാലും തന്നെ നമുക്ക് അതിനോട് താല്പര്യമുണ്ട്. നമ്മൾ ഈ ഓരോ കോഴികളെയും വളർത്തുമ്പോൾ അതിനെ രാവിലെ നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ഉള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അത് നോക്കി അത് മനസ്സിലാക്കിയൊക്കെ കൊണ്ടുവരണം. പുതിയ ആൾക്കാർ കടന്നു വരണം. ഇപ്പോൾ ഈ ലോക്ക്ഡൗണൊക്കെ കാരണം ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർക്ക് ജോലി ഇല്ലാതെ എൻ്റെ തന്നെ ബിസിനസ്സൊക്കെ വളരെ മോശം അവസ്ഥയിലാണ്. ശരിക്കും നല്ല രീതിയിൽ ബിസിനസ് നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടേത്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ പുതിയ ചെറുപ്പക്കാർ ഈ ന്യൂ ജനറേഷനിലുള്ള ഒരുപാട് പേര് ഇങ്ങനത്തെ ഫാമിംഗ് ഒരുപാട് പേര്. എനിക്ക് തന്നെ ഫാമിങ്ങിനോട് താല്പര്യം. ഞാനിപ്പോൾ എൻ്റെ തൊട്ടടുത്ത് കുറേ വസ്തുണ്ട്. അവിടെ വളരെ വിപുലമായിട്ടൊരു ഫാം ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പം അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ തുടക്കക്കാർ വരുമ്പോൾ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യായിരിക്കും അല്ലേ? പൈസ ഇൻവെസ്റ്റ് 1-2 ബ്രീഡുകൾ ഏതെങ്കിലും ആദ്യം നമുക്ക് വളർത്താൻ പറ്റുമോ? 1-2 ബ്രീഡുകൾ അതേപോലെ കുറെ പൈസ ഇൻവെസ്റ്റ് ചെയ്യാതെ. ഇപ്പൊ ഞാനാണെങ്കിൽ ശരിക്കും നന്നായിട്ട് പൈസ ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഇപ്പൊ 2 വർഷത്തോളമായി ഞാൻ ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പൊ എങ്ങനെയാ ചേട്ടൻ ഇതിനകത്തോട്ട് വന്ന എങ്ങനെയായിരുന്നു? അല്ല, നേരത്തെ ഇവിടെ കോഴികൾ ഉണ്ടായിരുന്നു. ഒരു 10 വർഷം മുമ്പ് നമ്മൾ ചെയ്തൊരു കൂടാണ് അവിടെ വലിയ കൂട്. അപ്പൊ അവിടെ ശരിക്കും നാടൻ കോഴികൾ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ ഈ തിരക്കൊക്കെ ആയതുകൊണ്ട് ഈ ജോലി തിരക്കും ഒക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ പിന്നെ കോഴി വളർത്തലങ്ങ് നിർത്തി. കഴിഞ്ഞ ലോക്ക്ഡൗൺ വന്നപ്പോഴാണ് നമ്മൾ ശരിക്കും ഇറങ്ങിയത്. ആ ടൈം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വന്നു. പിന്നെ നാടൻ കോഴികളെ നാടൻ കോഴി തുടങ്ങിയിട്ട് നമ്മൾ പുള്ളിക്കോഴിയിലേക്ക് വന്നു. പിന്നെ നമ്മൾ 1-2 ബ്രീഡൊക്കെ വെച്ച് തുടങ്ങി. ഇപ്പം നമുക്കൊരു 12-13 ബ്രീഡോളം നമ്മളിപ്പോൾ ചെയ്യുന്നു. 14 ബ്രീഡുണ്ട് നമ്മുടെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മളൊരു 5-6 വെറൈറ്റി സാധനം കൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, എടുക്കാൻ പോകുന്നുണ്ട്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളൂ, ഈ വാക്സിൻ എടുത്ത കോഴികൾക്ക് എന്താണ് പ്രത്യേകത, എന്തൊക്കെയുണ്ടെന്ന്? ഏതൊക്കെ ടൈപ്പ് വാക്സിനാണ് നമ്മൾ എടുക്കുന്നത്? നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വിരിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ 7ാമത്തെ ദിവസം ലെസോട്ട എന്ന് പറഞ്ഞൊരു വാക്സിൻ. ലെസോട്ട വാക്സിനോ? കണ്ണിലോ മൂക്കിലോ കുത്തിച്ചു കൊടുക്കുന്ന. പിന്നെ അത് തന്നെ 14ാമത്തെ ദിവസം IBD വാക്സിൻ ഉണ്ട്. പിന്നെ 21ാമത്തെ ദിവസം തന്നെ ഈ ലെസോട്ടയുടെ ബൂസ്റ്റർ ഡോസ് ഉണ്ട്. 28ാമത്തെ ദിവസം തന്നെ IBDയുടെ. അത്യാവശ്യം വിലയുള്ള ടൈപ്പ് വാക്സിൻ? ഇല്ല, വാക്സിനൊക്കെ 78 രൂപ ഒരു വാക്സിൻ. ലെസോട്ട 78 രൂപ. നമ്മൾ തന്നെ കൊടുക്കുന്നത് അല്ലേ? നമ്മളെ കൊടുക്കുന്നത്. ഞാൻ കൊടുക്കും, വൈഫ് കൊടുക്കും. അതിനുശേഷം പിന്നെ നമ്മൾ ഈ ഒരു 45 ഡേയ്സ് കഴിയുന്ന സമയത്ത് നമ്മൾ ഡിവാം ചെയ്യും അല്ലേ? ഡിവാമിന് ശേഷം ഒരു 2 മാസമൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ R2B കൊടുക്കും. R2B ചിറകിനടിയിൽ എടുക്കുന്ന ഒരു. അതെന്തിനു വേണ്ടി എടുക്കുന്നത്? അത് കോഴി വസന്തക്കെതിരെയുള്ള പ്രതിരോധം വരുന്നതാണ്. 2 മാസം കൂടുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്. അതേപോലെ ഈ വിര ഇളക്കുന്നതും 2 മാസം കൂടുമ്പോൾ ഇളക്കുന്നതും നല്ലതാണ്. അപ്പോൾ പൊതുവെ നമ്മൾ ഈ 2.5 മാസമായ കുഞ്ഞുങ്ങളെ എടുക്കാനാണ് നമ്മൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അതേ ചെയ്യത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ അത് കൊണ്ടുപോകാം. നമ്മളിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു കോഴിയെ വാങ്ങുന്ന ഒരാൾക്ക് അത് ഫലവത്തായിട്ട് കിട്ടണ്ടേ? കിട്ടണം. അല്ലെങ്കിൽ പിന്നെ ഒരു കോഴി ഉള്ളവരാണെങ്കിൽ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊടുക്കാം അവർക്കൊക്കെ അല്ലേ? ഡേ ഓൾഡ് കുഞ്ഞിനെ കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല. അത് അതിന്റെ റിസ്ക് അവർ ഏറ്റെടുക്കണം. കാര്യം ഇത് ബ്രൂഡ് ചെയ്യിക്കുക എന്ന് പറയുമ്പോൾ വലിയ സംഭവം. നമ്മൾ മുമ്പ് കണ്ടില്ലേ, ലൈറ്റ് ഒക്കെ ഇട്ട് അതേപോലെ തന്നെ ഒരു പേപ്പറൊക്കെ മാറ്റി കൊടുത്ത് രാവിലെ വൈകിട്ട് പേപ്പർ മാറ്റി കൊടുക്കണം. അതേപോലെ ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവമുണ്ട്. ലെറ്ററിങ് നനയാതെ നോക്കണം. ഓക്കെ. അപ്പോൾ നമ്മൾ നേരിട്ട് സെയിലുണ്ട്, ഓൺലൈനും സെയിലുണ്ട് അല്ലേ? ഓൺലൈൻ സെയിലുണ്ട്, നേരിട്ടുണ്ട്. ചാനൽ മറ്റേ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ വഴി സെയിലുണ്ട് അല്ലേ? ഓക്കെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഈ കോഴികളെയൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ എന്തായാലും ചേട്ടനെ വിളിക്കാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. നമുക്കെന്നൊരു പുതിയ എടുക്കണം. ബൈ ചേട്ടാ. താങ്ക് യു.